ഉപ്പാക്കുമ്മാക്കും കിട്ടാൻ നിങ്ങൾ ആലോചിക്കുക. നമ്മളെ ജീവിതത്തിൽ എത്ര സന്ദർഭം, ഗൾഫിൽ നിന്ന് വരുമ്പോ നാട്ടിലേക്ക് വരുമ്പോ സാധനം എല്ലാം വാങ്ങും. ഉമ്മാക്കന്റെ കാച്ചിത്തുണിയും ഒരു തട്ടു ഒരു സോപ്പും ഉമ്മാക്ക്. ഒരു ഒരുത്തൻ എന്നോട് പറഞ്ഞു, തങ്ങളെ തീരെ ബർക്കത്തില്ല, പുരക്ക് കയറും മനസമാധാനം കിട്ടുന്നില്ല. ഏ പുരക്കേക്ക് കയറുമ്പോ ടെൻഷൻ. മക്കൾക്കും അങ്ങനെ എന്നോട് പറയാ. അപ്പൊ ഞാൻ ചെന്താക്കുന്ന പരിപാടി പുരയെ മറ്റേ മാറേണ്ടി വരും തോന്നുന്നു. കുറ്റി അടിച്ചിന് പണക്കാടുന്നാന്ന് കേറിയത് കോഴിക്കോടുന്നാന്നെല്ലാം പറഞ്ഞു. എന്നാ പുര കാണാലോന്ന് പറഞ്ഞു, പുര കാണാൻ വേണ്ടി പോയി. ലിവിങ് കേറുമ്പം തന്നെ എന്താന്നറിയാ, പത്രാസ് പണ്ടത്തെ മാതിരി ഒന്നല്ല. ഗ്ലാസിന്റെ മുകളിൽ അടിയിൽ മീനെല്ലാം പോകുന്നുണ്ട്, കടലിന്റെ മുകളിൽ പോകുമ്പോലെ. അങ്ങനെ നേരെ ലിവിങ് റൂമിലേക്ക് കയറി. ലിവിങ് റൂമിൽ നമ്മളെ ഗ്ലാസ് എല്ലാം വെച്ചിട്ട് നല്ല സോഫ ഇരുന്നാ ഭൂമിയുടെ അടിയിലെല്ലാം പോയിട്ട് വരാം. അങ്ങനത്തെ സോഫ, ബദാം പിസ്ത പോലത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഡൈനിങ് ഹാള്, രാജാക്കന്മാർ ഇരിക്കുന്ന ഡൈനിങ് ഹാള് അറക്കലുള്ള പോലത്തെ. അങ്ങനെ നേരെ മാസ്റ്റർ ബെഡ്റൂം, രാജാവ് കിടക്കുന്ന സ്ഥലത്ത്. എന്താ സൗകര്യം, ഡ്രസ്സിംഗ് റൂം വേറെ, പിന്നെ തേക്കിന്റെ മൊത്തം അലമാറ, ആടെ ചെറിയ ടീപ്പോയും മാപ്പിളക്കും വീടൊക്കെ മൂത്ത് നോക്കിയിട്ട് വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് കസേരയും. പറഞ്ഞ പോലെ കടക്കയല്ലെന്ന് പറഞ്ഞാല് തുള്ളിക്കളിക്കും അങ്ങനത്തെ കടക്ക. എല്ലാ സൗകര്യവും ഉണ്ട്. ഇപ്പുറത്തെ റൂമും അപ്പുറത്തെ റൂമും മോക്ക് കൊടുത്ത റൂമെല്ലാം കണ്ട്. കിച്ചന്റെ അടുത്ത് ലേഡീസ് ഡൈനിങ് ഹാളിന്റെ അടുത്ത് ഒരു റൂമുണ്ട്. ആ റൂമ് ഒരു ടേബിൾ ഉണ്ട്, ഇപ്പുറത്തെ ഒരു അലമാറി ഉണ്ട്, പിന്നെ അലക്കാനിട്ട ഡ്രസ്സും ഉണ്ട്, അലക്കിയ ഡ്രസ്സും ഉണ്ട്, ഒരു കട്ടിലും ഉണ്ട്. ഞാൻ ഈട ആരുടെ കടക്കൽ എന്ന് വെച്ചു, ഈടെ ഉമ്മയാണ്. ആ മാസ്റ്റർ ബെഡ്റൂമിലോ, അത് എന്റെ തന്നെ. നിന്റെ പെറ്റ ഉമ്മ ഈടെ കിടക്കാൻ, നീ രാജാവിനെ പോലെ കിടക്കാൻ, എന്നിട്ട് എനിക്ക് സമാധാനം കിട്ടാനാ? നീ എടുത്തു എന്ത് പോയത്താ നീ പറയുന്ന, നടക്കോ? നിന്റെ ഉമ്മ നിന്നെ എ സിയിൽ കിടത്തിയിട്ടുണ്ടടാ ഗർഭപാത്രത്തില്. ഒന്ന് കമ്മിന്ന് കടന്നാ നീ പൊപ്പടം പോവും. ആയിട്ടില്ല, ഉമ്മ കടന്നിട്ടില്ല. നിനക്ക് വേണ്ടി സഹിച്ചിട്ട് ഇപ്പൊ നോക്കുമ്പോ നിനക്ക് ഉമ്മാക്ക് ആ ബെഡ്റൂം, നീ ഈ ബെഡ്റൂമില. എന്നിട്ട് എനിക്ക് സമാധാനം, നീ എന്തി പോയത്തെ പറഞ്ഞ, നടക്കൂല, കിട്ടൂല. എന്നോട് സങ്കടം പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത് വെച്ചു. ഞാൻ പറഞ്ഞു, ഉമ്മാണ് ഈ റൂമിൽ കിടത്ത്, ഈ റൂമിൽ ഉമ്മ കിടക്കണം, നീ ആ റൂമിൽ കിടക്കണം. നടക്കോ നിനക്ക്? എങ്കിൽ നിനക്ക് വരൂടോ പദവി വരും, ഉയർച്ച വരും, സമാധാനം വരും. നിനക്ക് നിനക്ക് കിട്ടാൻ പോകുന്ന പദവികൾ പറയാൻ കഴിയില്ല, അങ്ങനത്തെ പദവിയെല്ലാം വരും. ഉമ്മ പിറ്റേന്ന് വിളിച്ചിട്ട് ഉമ്മ കിടക്കൂല എന്നാ പറയാം. ഞാൻ പറഞ്ഞ ഉമ്മ ആ സൗകര്യം നീ ചെയ്യണം. പ്രിയപ്പെട്ടവർ, ചെറിയ കാര്യമൊന്നല്ല, ചെറിയ കാര്യമൊന്നല്ല. ഒരുത്തൻ എന്നോട് പറഞ്ഞു, 7 കൊല്ലായി പുരന്റെ പണി പൂർത്തിയാകുന്നില്ല, എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, പുര കാണാൻ. എന്നോട് പറഞ്ഞു, കുപ്പിയൊന്നും തന്നക്കല്ല. ഞാൻ കുഴിച്ചിട്ട് തീർത്ത് JCB മാന്തിയ കുപ്പി മാത്രം കിട്ടുമെന്നെല്ലാം പറഞ്ഞു എന്നോട്. ഞാൻ എന്നിട്ട് പോയി നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, പൊന്നു മോനെ, നിന്റെ പുരയുടെ കൃത്യോ ഇവിടുന്ന് 10 കിലോമീറ്റർ അപ്പുറത്താണ്. നീ ഭാര്യ ഇവിടെ, ഭാര്യ ഇവിടെ 12 കിലോമീറ്റർ അപ്പുറത്ത്. പിന്നെ നീ എന്തിനാ നടുക്ക് വന്നിനി? അത് എന്റെ ഉമ്മ പറഞ്ഞിനി, എന്റെ അടുത്ത് 10 സെന്റ് ഇട്ട് നീ പുര എടുക്കണം. എന്റെ ഓള് പറഞ്ഞ, ഞാൻ നിങ്ങൾ ഉമ്മാന്റെ അടുത്ത് പങ്കെടുത്ത് നോക്കൂല, എന്നോട് പറയണ്ട. പിന്നെ പുര നമുക്ക് വീടൊക്കെ മക്കൊക്കെ ഇല്ലേ തങ്ങളെ? എന്നിട്ടോ ഞാൻ പറഞ്ഞു, ഓളോടുത്ത് ഞാൻ നിന്റെ അടുത്ത് നിക്കൂല, എന്നാ നടുക്ക് നിക്ക. ഞാൻ പറഞ്ഞു, ഇപ്പൊ നടുക്കി തന്നെ അല്ലേ, നീ ഇപ്പൊ നടുവ് തന്നെയല്ലേ, മാറിയാ. വലിയ ഘടകാന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ദുബൈന്ന് ഒരുത്തം വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങളെ ഈ ഓനെ വാച്ചും മൊബൈലെല്ലാം ദക്ഷിണാഫ്രിക്കയിലേക്കെല്ലാം അയക്കുന്നവനാണല്ലോ, എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് ചൈനയിലെല്ലാം ഇടക്കിടക്ക് പോകുന്ന. ഞാൻ പറഞ്ഞു, എപ്പോ പേഴ്സ് കാലി? ഞാൻ പറഞ്ഞാടോ പേഴ്സിൽ പാല് പൈസ വെക്കലി, എന്തി പറയുന്നു? അതല്ല ATMലാണോ? അവൻ പറഞ്ഞു, ATMലും ഇല്ല തങ്ങളെ, ATMലും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉമ്മ ചോദിച്ച് നിന്നോട് ഒരു 50,000 രൂപ നോട്ടേടാന്ന് വെച്ചപ്പോ നീ ഇല്ലാന്ന് പറയണോന്ന് വെച്ചു. നിന്റെ ഉപ്പ ചോദിച്ചപ്പോ മാറ്റോ എന്നോട് പറഞ്ഞ സന്ദർഭമുണ്ട്. കാരണം എന്റെ അനിയൻ ഒരു പണി കൊടുക്കൂല, ഓനിക്ക് പൈസ എന്നോട് വാങ്ങിയിട്ട് പൈസ ഓനിക്ക് കൊടുക്കലാ പണി, അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഇല്ലാന്ന് പറയലാന്ന്. നിന്നെ അള്ളാഹു പറ്റിച്ചോടോ, നീ എന്താ വിചാരിക്കുന്നു? ഉമ്മാനോട് കളവ് പറഞ്ഞിട്ടാ നിനക്ക് കിട്ടണ്ട്? നീ ആലോചിച്ചു,
Allahu kaagatte. Allahu kaagatte. Mari kyaan karakka na rumba varne. Purthanu da enakku ponnu varan. Kaithiradam ponnu varan. Angane ivane payyanu irda parayna. Payyanu da samsaachunnu payyanu parnu. Poni 1 gram gold njan vaangana podu. Njan endri 1 gram gold endinodo. അപ്പോൾ എൻ്റെ ഉമ്മാക്ക ഞാൻ ഉമ്മാക്ക് എന്താ ഉമ്മാക്ക് ആസ്പത്രിയിലാണുള്ളത് ഉമ്മ ഇപ്പം ചോദിക്കുന്നത് എനിക്ക് കഴുത്തിലിടാൻ പൊന്ന് വേണം എന്നിട്ടോ അതിന് 1 ഗ്രാം ഗോൾഡിന്റെ മതി ഞാൻ പറഞ്ഞു നീ ആരെയാ വഞ്ചിക്കുന്ന നീ ആരാ വഞ്ചിക്കാനാ പോകുന്ന മോനെ നിന്റെ ഉമ്മാനെയോ ഇത് കാണുന്നു റബ്ബല്ലേ നീ ചതിയിൽ പെടൂല മോനെ നിന്റെ ഉമ്മ പൊന്ന് എന്ന് വിശ്വസിച്ചിട്ട് ഇത് കഴുത്തിലിട്ടാൽ നീ ആലോചിച്ച് നോക്കണ്ടേ എന്താ സംഭവിക്കാൻ അല്ലാഹു കാക്കട്ടെ അല്ലാഹു കാക്കട്ടെ എന്നോട് ഒരു സുഹൃത്ത് പറഞ്ഞു തങ്ങളെ വേ ദ്വാരക്ക നമുക്ക് തങ്ങളെ ഉംറക്ക് പോകുന്നിരുന്ന വരണം എന്ന് പറഞ്ഞു ഞാൻ പോയി രാത്രി കുറച്ച് ലേറ്റായി ഞാൻ പോയി നോക്കുമ്പോ ഉമ്മ നേരായിട്ട് നല്ല ബന്ധാ അങ്ങനെ ഉമ്മാന്ന് വിളിച്ചിട്ട് ഞാൻ ഉള്ളിലേക്ക് പോയി എന്തുമ്മ വിശേഷം മോനെ ഉംറക്കെല്ലാം പോകുന്നല്ലേന്ന് പറയുമ്പോ ഈ പെണ്ണുങ്ങളെ കണ്ണില് 4-5 ലിറ്റർ ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട് പുറത്തേക്ക് വരെ ഞാൻ എന്തിനു സങ്കടം മോൻ ഉമ്രക്ക് വന്നേനാ അല്ല എന്നോട് പറഞ്ഞ മോന് പോയിക്കോട്ട് പക്ഷേ ഞാൻ എത്ര കൊല്ലായിന്ന് അറിയാം അവനോട് പറയുന്നു എന്നൊന്നും ഉമ്ര കൊണ്ടുപോവാൻ എന്നിട്ടോ ഒന്നും പറയുന്നില്ല ഞാൻ ഇവനെ കോട്ടേക്ക് വിളിച്ചിട്ട് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്ത് നാളെ ഈ ഉമ്രന്റെ ടിക്കറ്റ് ക്യാൻസൽ ആക്കിയിട്ട് മൂന്നാറിലേക്കോ കൊടൈക്കനാലിലേക്കോ ഊട്ടിയിലേക്കോ പോടോ ബാംഗ്ലൂരിലേക്കോ മൈസൂരിലേക്കോ നീ മക്കത്തേക്ക് പോയല്ല എല്ലാരും ഉമ്ര ബാത്തിലാക്കണ്ട അല്ലാഹുക്ക് വേണ്ട നിന്റെ ഉമ്ര നീ എന്തിന്റെ തവാഫ് നീ ഇവിടെ ചുറ്റിക്കോ വീട് ചുറ്റിക്കും നീ കണ്ണൂർ സെന്റർ ചെയ്യാൻ വേണ്ടി ചുറ്റിട്ട് വാ നീ മൂന്നാറിലേക്കോ ബാംഗ്ലൂരിലേക്കോ പോ നീ എന്തിനാ ഉമ്രക്ക് പോന്ന് ഉമ്ര എന്ന് പറഞ്ഞ എന്താ നിന്റെ വിചാരം നിന്റെ ഉമ്മ എത്ര അന്നേരമോ എന്റെ എന്നോട് മറുപടി പറയാന്ന് ഞാൻ മാത്രം മോന് 4 എണ്ണം പറയൂലേ നിന്നോട് കണക്ക് പറയുന്നോടോ നിന്റെ ഉമ്മ പാല് കുടിച്ചിട്ട് നീ അളന്നിട്ട് അതന്നെ എനിക്ക് നീ കുടിച്ചിട്ട് 2 കൊല്ലം ഏന്തി ഏന്തി പൂച്ച കുടിക്കും പോലെയും ആട് കുടിക്കും പോലെയല്ലോ നിന്നോട് ഉമ്മ പറഞ്ഞോ തരൂല എന്നിട്ട് നീ ഇപ്പൊ കണക്ക് പറയാന്നല്ലേ 4 എണ്ണം ഉണ്ട് എന്നിട്ട് നീ ഇപ്പൊ ഉമ്രക്ക് പോവാനാ അള്ളാക്ക് വേണ്ടടാ നിന്റെ നിന്റെ കെട്ടുകോളി ഉമ്ര ചവിട്ടിയിരും കൊടുത്താക്കൂ എന്ന ഉമ്മാക്ക് ഞാൻ പൈസ കൊടുക്കും നിന്റെ ഉമ്മ അങ്ങനെ അയക്കേണ്ട വരും വളരെ പ്രയാസമുണ്ട് ഉമ്മാനെ ഉമ്രക്ക് അയക്കുന്ന കൗമേ നിങ്ങളെ കുറിച്ചല്ലേ തളിപ്പറമ്പിൽ ആരും അങ്ങനെ അയക്കലില്ല തളിപ്പറമ്പിൽ ഒരാളും അങ്ങനെ അയക്കലില്ല എനിക്കറിയാം പക്ഷെ ചില പ്രദേശങ്ങളിൽ ഉമ്മാനോട് പോയിക്കോ എന്നിട്ടോ ഈ വയസ്സായ 98 വയസ്സില് ഈ ഉമ്മ ഏന്തി വലിച്ചിട്ട് വേണം പോവാൻ ഈ ഗ്രൂപ്പ് അമീർ എന്ത് ചെയ്യും പോയിക്കോന്ന് പറയും ഈ ഈ പാവത്തിന്റെ സാധനം എടുക്കാൻ കഴിയോ ഗ്രൂപ്പ് അമീറിന് അയാളെ തന്നെ ലോക ഒരുപാട് കെട്ടുണ്ടാവും എന്നിട്ട് ഈ പാവത്തിനെ വലിച്ച് കൊണ്ടുപോയി ആണെന്ന് സംസം പള്ളേലെ കൊണ്ട് ഇവന്റെ പക ഫോൺ ഉണ്ടാവും എന്തായി ചോറ് വെച്ചോ കറി വെച്ചോ ഉസ്താദിനോട് ഉമ്മാനെ നോക്കിയോ ഉമ്മാനെ നോക്കല്ലോ അവന്റെ പണി നീ പോണ്ടടോ എന്നിട്ട് പിറ്റേത്തെ കൊല്ലം നീ നിന്നെ കെട്ടിയോളൂ നിന്റെ ഉമ്മ ഒറ്റക്ക് പോയിട്ട് വരുത്തോ അല്ലാഹു കാക്കട്ടെ പ്രിയപ്പെട്ടവരെ ശാപം വാങ്ങുന്ന വെറുതെ ഒന്നല്ല വെറുതെ ഒന്നല്ല നമ്മളെ ഒരുപാട് പ്രവർത്തികളുണ്ട് ഉമ്മാനെ വിഷമിപ്പിച്ചിട്ട് ദുനിയാവിൽ ഒറ്റ ഒരുത്തരും നന്നായിട്ടില്ല ഒരുത്തൻ പറഞ്ഞു തങ്ങളെ മോൾക്ക് പുയ്യാപ്പിള്ള കിട്ടുന്നില്ല എന്തേ സൗന്ദര്യം ഉണ്ടാവില്ലടോ സൗന്ദര്യത്തിന്റെ അല്ല തങ്ങൾ സൗന്ദര്യം ഒന്നും മോശമല്ല പിന്നെ പൈസ ഉണ്ടാവില്ല പൈസക്കും പ്രശ്നമല്ല ഏഴത്തൻ പറയുന്നത് പടിവരെ വരും പിന്നെ ഒരു വീരും ഉണ്ടാവില്ല വന്ന് നോക്കുന്നല്ലോ ഉണ്ട് വീരൂല്ല എന്തല്ലോ സംഭവം നീ ചെല്ലലുണ്ട് ഓതലുണ്ട് എല്ലാം ഉണ്ട് അല്ല ഓരോരാളെടുത്ത് ഓതിയിട്ടുണ്ട് ആ നിന്റെ ഉമ്മ ഉമ്മയുണ്ട് ഉമ്മാനോട് വിവരം പറയലുണ്ട ഞാൻ ഉമ്മാനോട് പറയല ഉമ്മ പങ്കെടുത്താന്ന് പങ്കാന്ന് ഈ ഫിത്തർ ഉണ്ടാക്കുന്ന എനിക്ക് സംശയമുണ്ട് ഇവന്റെ പക എന്നിട്ടോ ഉമ്മാനോട് പറയൂല ആയെങ്കിൽ പറയാലോ എന്നിട്ടായടാ നീ ഉമ്മാനോട് പറയാണ്ട് നിനക്കായ നീ എന്താ വിചാരിച്ച അതിബുദ്ധിമാൻ നീ നിന്റെ ഉമ്മ അറിഞ്ഞാലും വിത്തനയാവും പങ്കളോട് പറഞ്ഞിട്ട് പങ്ക വിത്തനയാക്കും അല്ലേ എന്നിട്ട് നീ പറയൂല എന്നിട്ടായോ നിനക്ക് ഞാൻ എന്താ ഞാൻ നിന്റെ ഉമ്മാനോട് അങ്ങനെ ഒരു വിവരം കിട്ടുന്നുണ്ടെങ്കിൽ നിന്റെ ഉമ്മാനെ നീ ആദ്യം വിവരം അറിയിക്കണം നീ വാ ഉമ്മ ഇവിടെ വാ എന്നിട്ട് നിക്ക് എന്റെ മോളെ കാണാൻ വരുന്നുണ്ട് നല്ല പുയ്യാപ്പിള്ള കിട്ടൂടോ അത്ഭുതം അല്ലാന്ന് അതെല്ലാം അല്ലാഹു തആല കൊടുക്കുന്ന ഒരു സംവിധാന അല്ലാഹു തൗഫീഖ് നൽകട്ടെ.